ചൈന ഇന്ത്യയെ സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. ഇന്ത്യ ചൈന അതിർത്തിയിലെ പ്രശ്നം പരിഹരിക്കാൻ താൻ ഇടപെടാൻ തയ്യാറാണെന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. വീണ്ടും ഇന്ത്യ ചൈന തർക്കത്തിൽ താൻ ഇടപെടാൻ തയ്യാറാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇന്ത്യ ചൈന അതിർത്തിയിലെ സ്ഥിതി വളരെ മോശമാണെന്നും ഇടപെട്ട് സഹായിക്കാൻ അമേരിക്കയ്ക്ക് താൽപ്പര്യമുണ്ടെന്നും വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് വ്യക്തമാക്കി. ചൈന ഇന്ത്യയെ സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുകയാണോ എന്ന ചോദ്യത്തിന് അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇന്ത്യയും ചൈനയും യുദ്ധത്തിലേക്ക് വലിച്ചിഴയ്ക്കാതെ പ്രശ്നം പരിഹരിക്കാൻ സഹായിക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചൈനയോടും ഇന്ത്യയോടുമുള്ള മുഴുവൻ ബഹുമാനവും നിലനിർത്തിയാണ് സഹായത്തിനായി എത്തുന്നതെന്നും ട്രംപ് മാധ്യമങ്ങളോട് പറയുന്നു. അതേസമയം നേരത്തെയും ട്രംപ് ഇന്ത്യയുടെ അതിർത്തി പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഇരു രാജ്യങ്ങളും അത് തള്ളിയിരുന്നു. അന്ന് ചൈന പ്രസ്താവിച്ചത് ഇങ്ങനെയായിരുന്നു, ഇരു രാജ്യങ്ങളും ചേർന്ന് പ്രശ്നം പരിഹരിക്കുമെന്നും മൂന്നാമന്റെ ഇടപെടൽ ആവശ്യമില്ലെന്നുമാണ് അന്ന് ചൈന പ്രതികരിച്ചത്. നേരത്തെ കാശ്മീർ വിഷയം പരിഹരിക്കാൻ ഇടപെടാമെന്ന് അമേരിക്കൻ നിർദ്ദേശവും ഇന്ത്യ തള്ളിയിരുന്നു. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇന്ത്യയുടെ 20 സൈനികരുടെ മരണത്തിനിടയാക്കിയ സംഘർഷത്തിനു ശേഷം ഇന്ത്യ ചൈന തമ്മിലുള്ള സ്ഥിതി വളരെ വഷളായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ അധിക സൈനികരെയും അധിക ആയുധക്കരുത്തും കൂട്ടിയിട്ടുണ്ട്. ചൈന കയ്യേറിയ തന്ത്രപ്രധാനമായ ചില മേഖലകൾ ഇന്ത്യ തിരിച്ചുപിടിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ സൈനിക കരുത്ത് കണ്ട് ചൈന ഒന്ന് പേടിച്ചു. തുടർന്ന് പ്രശ്ന പരിഹാരത്തിനായി ചൈനയുടെ വിളിയും വന്നു. പ്രശ്നം പരിഹരിക്കാൻ ചൈന വിളിച്ചതനുസരിച്ച് കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ചൈനീസ് പ്രതിരോധ മന്ത്രിയും ഇന്നലെ റഷ്യയിലെ മോസ്കോയിൽ കൂടിക്കാഴ്ചയും നടത്തി. എന്നാൽ കൂടിക്കാഴ്ചയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇതിനൊക്കെ ഇടയിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പുതിയൊരു ഡീലും റഷ്യയുമായി ഉറപ്പിച്ചു കഴിഞ്ഞു. ഒരു മിനിറ്റിൽ 600 വെടിയുണ്ട ഉതിർക്കുന്ന AK-47 203 എന്ന യന്ത്രത്തോക്കുകൾ ഇനി ഇന്ത്യൻ സൈന്യത്തിന് സ്വന്തമാകുന്നു. അതായത് ഇപ്പോൾ ഇന്ത്യൻ ആർമി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇൻസാസ് റൈഫിളുകൾക്ക് പകരമാണ് ഈ പുതിയ തോക്കുകൾ കൊണ്ടുവരുന്നത്. ഒരു മിനിറ്റിനുള്ളിൽ 600 വെടിയുണ്ടകൾ പായിക്കാനുള്ള കഴിവ് കലാനോഷ്കോവ് കമ്പനി നിർമ്മിക്കുന്ന ഈ അത്യാധുനിക യന്ത്രത്തോക്കുകൾക്കുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിൽ AK-47 203 എന്ന യന്ത്രത്തോക്കുകൾക്ക് വേണ്ടിയുള്ള ഇടപാടിന് അന്തിമ രൂപവുമായി കഴിഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന് ആകെ വേണ്ട 770,000 അസോൾട്ട് റൈഫിളുകളിൽ 100,000 എണ്ണം ഉടനടി ഇറക്കുമതി ചെയ്യാനും ബാക്കി കലേനേഷ്കോവ് നൽകുന്ന സാങ്കേതിക സഹകരണത്തോടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചെടുക്കാനുമുള്ള പദ്ധതിയുടെ കരട് രേഖയിൽ ഇപ്പോൾ മോസ്കോ സന്ദർശിക്കുന്ന മന്ത്രി രാജ്നാഥ് സിംഗ് ഒപ്പുവെച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ന്യൂസ് ഡെസ്ക്, തത്വമയി ന്യൂസ്.